ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ബി ജി എം ഐ റിലേറ്റഡ് അല്ലെങ്കിൽ ബി ജി എം ഐ ന്യൂസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് ഫ്രണ്ട്സ് ചോദിച്ചു ബി ജി എം ഐയുടെ പുതിയ ഇൻഫർമേഷൻസ് ഒന്നും ഇല്ല, ന്യൂസ് ഒന്നും ഇല്ലെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഫുള്ള് കാണുക. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്യരുത്, നമ്മുടെ ചാനലൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ നല്ല ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒട്ടും കുറേ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലോട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു ഡേറ്റ് അൺബാനുമായി ബന്ധപ്പെട്ട് പുതിയൊരു ഡേറ്റ് നല്ല രീതിയിൽ ട്രെൻഡ് ആവുന്നുണ്ട്. അതിന് കാരണം ബി ജെ എം ഐ തന്നെയാണ്. കാരണം ബി ജെ എം ഐയിൽ വരുന്ന ചേഞ്ചസൊക്കെ കാരണമാണ് പുതിയ പുതിയ ഡേറ്റുകൾ വരുന്നത്, അത് ട്രെൻഡ് ആവുന്നത്. അപ്പോൾ പുതിയ ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് മാസം കഴിഞ്ഞ്, അതായത് മാർച്ച് ഏപ്രിൽ ഏപ്രിൽ 17-ാം തീയതിയാണ് അൺബാൻ ആകും, അല്ലെങ്കിൽ ഏപ്രിലൊക്കെ ആകുമ്പോൾ അൺബാൻ ആവുന്ന രീതിയിൽ പുതിയൊരു ഡേറ്റ് ട്രെൻഡ് ആവുന്നുണ്ട്. അതിന് കാരണം നമ്മുടെ ബി ജെ എം ഐ തന്നെയാണ്. കാരണം ബി ജെ എം ഐക്ക് അകത്തുള്ള ഒരു ചേഞ്ചസ് കാരണമാണ് ഇപ്പോൾ ഈ ഏപ്രിൽ 17-ാം തീയതി ആ ഒരു ഇത് വന്നത്, അതായത് ആ ഒരു ഡേറ്റ് വന്നത്. കാരണം വേറൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബി ജെ എം ഐക്കകത്ത് ക്രേറ്റിൻ്റെ സെക്ഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ ക്രേറ്റ് ഇനി 36 ദിവസത്തിനുള്ളിൽ ക്രേറ്റ് റീഫ്രഷ് ആകുമെന്നുള്ള രീതിയിലുള്ളൊരു ഡേറ്റ് നിങ്ങൾക്ക് കാണാം. ഇത് കുറേ നാളുകൊണ്ടുള്ള കാര്യമാണ്. അതായത് ക്രേറ്റിലിങ്ങനെ ഡേറ്റ് വരും, അത് മുതലാളി വീണ്ടും കൂട്ടി വയ്ക്കും, വീണ്ടും ഡേറ്റ് കുറയും, വീണ്ടും മുതലാളി കൂട്ടി വയ്ക്കും. അപ്പം അതുപോലേ ഉള്ളൂ. പക്ഷേ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഈയൊരു ഇതാകുമ്പോഴാണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അവർക്ക് ചിലർക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ തെളിയുന്നുണ്ട്. സത്യമാണോ എന്നറിയത്തില്ല. ആസ് യൂഷ്വൽ എപ്പോഴും സംഭവിക്കുന്ന പോലെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒഫീഷ്യലായിട്ട് ഒരു ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് ബി ജെ എം ഐയുടെ വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്തിരുന്നു, കാരണം ബി ജെ എം ഐയുടെ വെബ്സൈറ്റിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അപ്ഡേറ്റുകൾ സംഭവിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ. അപ്പം ബി ജെ എം ഐയുടെ വെബ്സൈറ്റിൻ്റെ ഒരു ഡൊമൈൻ ഉണ്ട്, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, www.battlegroundmobileindia.com എന്ന് പറയുന്നത് ഒരു ഡൊമൈനാണ്. ഈ ഡൊമൈനൊക്കെ കാഷ് കൊടുത്താണ് വാങ്ങുന്നത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വീണ്ടും കാശ് കൊടുത്തിട്ട് അതൊന്ന് പുതുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അത് വെബ്സൈറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ വെബ്സൈറ്റിനെ പറ്റിയൊക്കെ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഈ ഡൊമൈൻ ഈ ഇടയ്ക്ക് വീണ്ടും അതൊന്ന് എന്താ പറയുക, റിന്യൂ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പുതുക്കിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. നിങ്ങൾക്കും ഇത് ഗൂഗിളിൽ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഈ ചില വെബ്സൈറ്റിൻ്റെയൊക്കെ ഡൊമൈനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇൻഫർമേഷൻസൊക്കെ ചെക്ക് ചെയ്യുന്ന ചില വെബ്സൈറ്റുകളുണ്ട്. അവിടെ പോയി ഇങ്ങനെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് അത് എക്സ്പയർഡ് ആയി. അപ്പോൾ അത് വീണ്ടും അവർ റിന്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ഞാൻ ആരോയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള ഇൻഫർമേഷൻസ്. അപ്പം ഈ ഒരു ഡേറ്റ് ഈ 36 ദിവസത്തിനുള്ളിൽ ശേഷം ബി ജെ എം ഐ വരും, അല്ലെങ്കിൽ ബി ജെ എം ഐ അൺബാൻ ആവാനുള്ള വലിയ സാധ്യതയുണ്ട് എന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ഇപ്പോൾ ഇതാണ് റീസെൻറ്റായിട്ട് ട്രെൻഡ് ആവുന്ന ഇൻഫർമേഷൻസ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അതായത് വെബ്സൈറ്റിൽ ചെറിയ ചേഞ്ചസ് സംഭവിച്ചു, അതുപോലെ വെബ്സൈറ്റ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റ് പുതിയ ഡേറ്റ്. അപ്പം എന്തായാലും കാത്തിരിക്കാം. ഗെയിം വരുമെന്നുള്ള കാര്യം, ഈ വർഷം തന്നെ വരുമെന്നുള്ള കാര്യം ഒഫീഷ്യലി ക്രാഫ്റ്റ് അനൗൺസ് ചെയ്തതാണ്. നമ്മൾ മുമ്പൊരു വീഡിയോയ്ക്ക് അകത്ത് അതിൻ്റെ ഓഡിയോ സഹിതം നിങ്ങളെ കേൾപ്പിച്ചതാണ്. അപ്പം ഗെയിം ഈ വർഷം വരും. അതിനി മാർച്ചിലാണോ ഫെബ്രുവരിയിലാണോ ഏപ്രിലാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് പുതിയ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ആയിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ, ബൈ ബൈ ഗായ്സ്.